हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेष भद्रेषु नित्यं भागवतसेवया भगवदुत्तमश्लोके भक्तिर्भवति नैष्टिके। मूकं करोति वाचालं पङ्गुं लङ्घयति गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनतारिणं परमानन्दमाधवं श्रीचैतन्यमीश्वरम्। ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुं वैष्णवांश श्रीरूपं साग्रजातं सगगण रघुनाथानिरं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगगणललिता श्रीविशाखान्वितं हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पदे गोपेशा गोपिकान्त राधाकान्त नमस्कुरे तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरे शपानसुदे देवी प्रणमामि हरिप्रिये। पञ्चकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे जयपदाय स्वामिनिधि नामिने नमाचार्यपादाय निधायितवप्रदायिने गौरकथामदाय नगरग्रामतारिणे नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण। രാധാ ഗോവിന്ദ മന്ദിർ റിസോർട്ട് മാംഗ്ലൂരിന്റെ ലെവൽ 2 മലയാളം ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ 10ാമത്തെ അധ്യായമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഏതുവരെ പഠിച്ചതെന്ന് ആർക്കെങ്കിലും പറയാമോ? എന്തൊക്കെയാണ് പഠിച്ചതെന്ന്? ഹരേ കൃഷ്ണ. ഇന്നലെ പഠിച്ചത് എന്തൊക്കെയാണെന്ന്? ഇതിനെന്താണ് സംശയം ചോദിക്കുന്നത്? ഹരേ കൃഷ്ണ. എന്ത് സംശയമാണ് ചോദിക്കുന്നത്? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ വിഭൂതികളെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് അദ്ദേഹം താല്പര്യം കാണിക്കുന്നു അല്ലേ? അപ്പോ ഉപനിഷത്ത് അതേപോലെ തന്നെയുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഭഗവാനെന്ന് പറയുന്നു. വേദങ്ങൾ പറയുന്നു. മുണ്ടകോപനിഷത്ത്, കേനോപനിഷത്ത് ഇതിലെല്ലാം പറഞ്ഞിരിക്കുന്നു. പിന്നെ നാരദൻ, വ്യാസൻ, ആസിതൻ, ദേവലൻ തുടങ്ങിയ മഹാമുനിമാരും എല്ലാം പറഞ്ഞിരിക്കുന്നു. അപ്പൊ അങ്ങനെ പിന്നെ ഇപ്പൊ കൃഷ്ണനും പറഞ്ഞു. അങ്ങനെ വന്നപ്പം അർജുനനെ കൂടുതൽ വിശ്വാസമായി. അപ്പൊ അർജുനൻ പറയുന്നു, അങ്ങയുടെ വിഭൂതികൾ കൂടുതൽ വിഭൂതികൾ കേൾക്കാൻ എനിക്ക് താല്പര്യം തോന്നുന്നു. അത് കാരണം അദ്ദേഹത്തെ ഏത് തരത്തിലാണ് സംബോധന ചെയ്യുന്നത്? പുരുഷോത്തമ, ഭൂതഭാവന,
ഭൂദേശ ദേവദേവ ജഗത്പദേ എന്നൊക്കെ അഭിസംബോധന ചെയ്യാണ്. ജഗത്തിന്റെ അധിപൻ, പ്രപഞ്ച നായകൻ, എല്ലാ ദേവന്മാരുടെയും ദേവൻ, എല്ലാ ജീവജാലങ്ങളുടെയും പിതാവ്, അങ്ങനെ പല പല പ്രകൃതികളാണ് അർജുനനോട് ചെയ്യുന്നത്. അപ്പൊ അർജുനന് പൂർണ്ണ വിശ്വാസം വന്നു. ശ്രീകൃഷ്ണൻ സാധാരണ ഒരു മനുഷ്യനല്ല, പിന്നെ ആരാണ്? എല്ലാത്തിന്റെയും പ്രപഞ്ചത്തിന്റെ നായകനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് കൂടുതൽ അങ്ങയെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് ഇതെല്ലാം പറഞ്ഞു തരൂ, കൂടുതൽ വിഭൂതികളെ കുറിച്ച്, ശക്തികളെ കുറിച്ച് പറഞ്ഞു തരുമെന്ന് ആവശ്യപ്പെടുകയാണ്. അതനുസരിച്ചാണ് കൃഷ്ണൻ എന്ത് ചെയ്യുന്ന സുഹൃത്തും അതേപോലെ തന്നെ അഭ്യുദയകാംക്ഷയുമാണ് അർജുനൻ. പിന്നെ അർജുനൻ ചോദിക്കുന്നത് അർജുനന് വേണ്ടിയിട്ട് മാത്രമല്ല, അർജുനന് ആവശ്യമില്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ചോദിക്കുന്നത്. ജനത്തെ സംരക്ഷിക്കുന്ന ആളാണ് ജനാർദ്ദനൻ. അപ്പൊ ജനാർദ്ദന, ജനങ്ങളുടെ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ കൂടുതൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട്, ആരാധിക്കുന്നതിന് വേണ്ടിയിട്ട്, എല്ലാവരും ഭക്തരായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ വിഭൂതികൾ പറഞ്ഞു തരുമെന്നാണ് ഇവിടെ പറഞ്ഞത്. അടുത്ത് 4ാമത്തെ വിഭാഗത്തിൽ വരുന്നുണ്ട്. ഏതാണ്? 19 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങളെല്ലാം കൃഷ്ണന്റെ വിഭൂതികളെ കുറിച്ചാണ് വിശദമാക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്, എന്റെ വിഭൂതികൾ എണ്ണമറ്റതാണ്, അത് അളക്കാൻ പറ്റുന്നില്ല, എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അത് ലിമിറ്റ് ഇല്ലാത്തതാണ്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം പറയാനായിട്ട് സാധ്യമല്ല. എല്ലാം ഞാൻ തന്നെയാണ്. അപ്പൊ അതില് പ്രധാനപ്പെട്ട ചിലത് മാത്രം ഞാൻ പറഞ്ഞു തരാം എന്നാണ് പറയുന്നത്. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളാണ് വിഭൂതികളെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പ്രപഞ്ചത്തെ കാണുന്നതോ കാണാൻ നമുക്ക് പറ്റാത്തതും എല്ലാം അദ്ദേഹത്തിന്റെ ശക്തികളാണ്. അപ്പൊ മൊത്ത ശക്തിയുടെ ഒരു അംശം കൊണ്ട് മാത്രമാണ് ഈ പ്രപഞ്ചത്തെ എല്ലാം അദ്ദേഹം നിലനിർത്തുന്നത്. അപ്പൊ ആ ശക്തികൾ മുഴുവൻ വിവരിക്കാനായിട്ട് സാധ്യമല്ല. അപ്പൊ അത് കാരണം അതില് കുറച്ച് മാത്രം ഞാൻ പറഞ്ഞു തരാം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം വായിച്ചോളൂ മാധവജി. എല്ലാ ശ്ലോകവും വായിക്കണം, കുറച്ച് ശ്ലോകം വായിക്കണം എന്നുള്ളതാണ്. കുറച്ചായിട്ട് വായിച്ചു പോകാൻ മതി. ശരി. എത്ര വരെ വായിക്കണം? ഇതെല്ലാം തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ 10 വായിക്കും. ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാത്യന്തോ വിസ്തരസ്യ മേ അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹം ആദിശ്ച മദ്യം ച ഭൂതാനാമന്ത ഏവ ച ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിർ അംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാമനശ്ചാസ്മി ഭൂതാനാമസ്മി ചേതന രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുശിംഖരിണാമഹം പുരോധസാം ച മുഖ്യം മാം വിധിപാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗരഃ മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനിഃ ഉച്ചൈസ്രവസമശ്വാനാം വിധിമാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധുക് പ്രജനശ്ചാസ്മി കന്ദർഭ സർപ്പാണാമസ്മി വാസുകിഃ അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതॄണാം അര്യമാ ചാസ്മി യമസംയമതാം അഹം.
പ്രഭുജി എത്തിയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. അടുത്തത് വായിക്കണമെങ്കിൽ ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് നമുക്ക് ഭഗവാന്റെ വിഭൂതികളില് ഭഗവാൻ കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. അതിലൊരു ഉദാഹരണമായിട്ട് പറയുന്നു, പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയങ്ങളിലും ഞാൻ കുടികൊള്ളുന്നു എന്നാണ് ഇവിടെ ആദ്യമായിട്ട് പറയുന്നത്. അതിൽ ദേവന്മാരെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ തപസ്സികളെ കുറിച്ച് വരുന്നുണ്ട്. ഓരോ കാറ്റഗറി ആയിട്ട് പറയുന്നതാണെങ്കിൽ ദേവന്മാർ, ഡെമി ഗോഡ്സ് എന്ന് പറയും അവര്, പിന്നെ തപസ്സികൾ, സേജസ് അവര്, പിന്നെ മനുഷ്യരും രാജാക്കന്മാരും, അത് പിന്നെ മൃഗങ്ങൾ, അതില് ആരൊക്കെയാണ് പ്രധാനികൾ, പിന്നെ നിയമങ്ങൾ, കുറ്റകൃത്യങ്ങൾ, അതിലൊക്കെ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, പിന്നെ ഗുണങ്ങൾ, എന്തൊക്കെ ഗുണങ്ങളിൽ ഏതൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്, പിന്നെ പ്രകൃതിയിലെ വസ്തുക്കൾ അല്ലെങ്കിൽ അതിലെ ഘടകങ്ങൾ, അതിൽ ഏതൊക്കെയാണ് പ്രധാനമായിട്ട്, പിന്നെ താത്വിക സത്യങ്ങൾ അതിലേതൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്, പിന്നെ വേദമന്ത്രങ്ങൾ അതിൽ പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണ്. അപ്പൊ ഈ 39 വരെയുള്ള ശ്ലോകങ്ങളില് ഇതാണ് പറയുന്നത്. ദേവന്മാർ, തപസ്സികള്, മനുഷ്യർ, രാജാക്കന്മാർ, മൃഗങ്ങൾ, നിയമങ്ങൾ, കുറ്റകൃത്യങ്ങൾ, ഗുണങ്ങൾ, പ്രകൃതി, താത്വിക സത്യങ്ങൾ, പിന്നെ വേദമന്ത്രങ്ങൾ. അങ്ങനെ 9 കാറ്റഗറി ആയിട്ടുള്ള ഭഗവാൻ പ്രധാനപ്പെട്ടത് മാത്രം ഇങ്ങനെ എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊന്നും വർണ്ണിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, പിന്നെ ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ കുറച്ച് പറയാം എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തും. അതുകൊണ്ടാണ് അർജുനൻ ചോദിക്കുന്നത് ഇതെല്ലാം വിശദീകരിക്കൂ എന്ന്. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ശക്തികളെ കൊണ്ടാണ് അദ്ദേഹം എല്ലാം നിയന്ത്രിക്കുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പൊ ഇവിടെ ഗുഡാകേശ എന്നാണ് അർജുനനെ സംബോധന ചെയ്യുന്നത്. ഗുഡാകേശൻ എന്ന് വെച്ചാൽ ശത്രുക്കളെ ജയിച്ചവൻ എന്നാണ്. അർജുനൻ പങ്കെടുക്കുന്ന യുദ്ധങ്ങളിലെല്ലാം അദ്ദേഹം വിജയം കൈവരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു പേരിൽ വിളിക്കുന്ന, സംബോധന ചെയ്യുന്നത് ഗുഡാകേശ എന്നാണ്. അപ്പൊ അത്രയ്ക്ക് ഉയർന്ന സ്ഥാനമുള്ള ആളാണ് അർജുനൻ എന്നാണ് ഇവിടെ സ്ഥാപിക്കുന്നത്. അപ്പൊ ഇവിടെ സൃഷ്ടിയുടെ കാരണം, മഹത്തത്വം, സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു എങ്ങനെയാണ് ഉൾപ്പോകുന്നതെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ശക്തികൾ, വിവിധ തരം ശക്തികൾ എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്ത് മഹാപ്രപഞ്ചത്തില് എങ്ങനെയാണ് ഓരോണ്ണത്തിലും കാണാൻ സാധിക്കുന്നത്. എന്തെടുത്താലും നമ്മൾ എന്ത് നോക്കിയാലും അതിലെല്ലാം ഭഗവാന്റെ ശക്തി പ്രകടമാകുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ഭഗവാൻ ഓരോന്നിലും, മഹാവിഷ്ണു ഓരോന്നിലും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇതിൽ കാണാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന് 3 കൊണ്ട് പുരുഷ അവതാരങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരുണോദകശായ വിഷ്ണു, അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് ബ്രഹ്മാണ്ടങ്ങൾ, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു ഉച്ഛ്വാസ സമയത്ത്. അതേപോലെ തന്നെ നമ്മളൊക്കെ അറിയാവുന്നത് ഓരോ ബ്രഹ്മാണ്ടത്തിലും ഗർഭോദകശായ വിഷ്ണുവായിട്ട് പ്രവേശിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ ശരീരത്തിലും ആത്മാവിന്റെ കൂടെ പരമാത്മാവായിട്ട് ക്ഷീരോദകശായ വിഷ്ണു പ്രവേശിക്കുന്നു. ഇത് 3 പുരുഷ അവതാരങ്ങളെ കുറിച്ചാണ്. അപ്പൊ ഈ 3 പുരുഷാവതാരങ്ങളും അദ്ദേഹത്തിന്റെ ശക്തികളാണ് അല്ലെ. അതിലൂടെയാണ് ഈ പ്രപഞ്ചവും പ്രവർത്തിക്കുന്നതും ആത്മാവ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നതും എല്ലാം ഈ 3 പുരുഷ അവതാരങ്ങൾ കാരണമാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തെ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാൻ തന്നെ. അപ്പൊ ഇതെല്ലാം സൃഷ്ടിക്കുന്നതും വിഷ്ണുവാണ്, ശ്രീകൃഷ്ണനാണ്. അതേപോലെ ശ്രീകൃഷ്ണന്റെ ഒരു അവതാരമാണ്, വിസ്തരണമാണ് വിഷ്ണു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അതിനെ സംരക്ഷിക്കുന്നതും അതിനെ സംഹരിക്കുന്നതും വിഷ്ണു തന്നെയാണ്. അവസാനവും ഞാനാകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആദിത്യന്മാരില് ആരാണ്?
ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തമായ സൂര്യനും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഓരോന്നിടത്ത് പറയുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ ദേവന്മാരുടെ കാര്യം ആദ്യം പറയാം. അത് പല പല ശ്ലോകങ്ങളിലായിട്ടാണ് കിടക്കുന്നത്. അപ്പൊ ജ്യോതിസ് എന്ന് പറയുമ്പോൾ തിളങ്ങുന്ന അല്ലെ പ്രകാശമാനമായതില് ഏറ്റവും പ്രകാശമുള്ളതാണ് ആരാ? സൂര്യൻ. അപ്പൊ സൂര്യനാണ് എല്ലായിടത്തും പ്രകാശം പരത്തുന്നത്. ജീവജാലങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് സൂര്യന്റെ പ്രകാശം. അപ്പൊ മരുത്തുക്കൾ എന്ന് പറയുന്നത് അതാണ് ദിതിയുടെ, കശ്യപന്റെ മക്കൾ ആണ്. അതിൽ ഒന്നാണ് മരുത്തുക്കൾ എന്ന് പറയുന്നത്. ആകാശത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നവരാണ് മരുത്തുക്കൾ എന്ന് പറയുന്നത്. അത് കശ്യപന്റെ ഒരു ഭാര്യയായ ദിതിയുടെ മക്കളാണ് ഈ മരുത്തുക്കൾ. അതുപോലെ തന്നെ അതിന്റെ വേറെ മക്കളാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ഒക്കെ വേറെ മക്കളായിട്ടാണ് വരുന്നത്. അപ്പോ ആ മരുത്തുക്കളില് മരീചി ഏറ്റവും ശക്തനായിട്ടുള്ളത് മരീചി. നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ്. ഇവിടെ ചന്ദ്രൻ ഒരു നക്ഷത്രമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചന്ദ്രൻ രാത്രി കാലങ്ങളിൽ പ്രകാശം നമുക്ക് കിട്ടുന്നത് ചന്ദ്രനിലൂടെയാണ്. സസ്യജാലങ്ങൾക്ക് ഔഷധ ഗുണം കൊടുക്കുന്നത് ചന്ദ്രന്റെ രശ്മികളാണെന്നാണ് പറയുന്നത്. അപ്പൊ സൂര്യനും ചന്ദ്രനും രാത്രിയും പകലുമായിട്ട് നമ്മള് സംരക്ഷിക്കുകയാണ്, പ്രകാശം തന്നും അതേപോലെ ജീവജാലങ്ങളെ എല്ലാം നിലനിർത്തുന്നതും ചന്ദ്രനും സൂര്യനുമാണ്. പിന്നെ അന്തരീക്ഷചാരികളായി 50 വീതം മരുത്തുക്കളെ ഇവിടെ പറയുന്നു. വായു വിശേഷങ്ങളാണ്. മരുത്ത് എന്ന് പറയുമ്പോൾ വായുവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവരെന്താണ്? അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവരെ അന്തരീക്ഷചാരികളെന്നും വായുവുമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ടാണ് അവർ മരുത്തുക്കൾ എന്ന പേരില്. അവർക്ക് അധിപനായ ദേവത ആരാണ്? മരീചിയാണ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ജീവസത്തകൾക്ക് പ്രജ്ഞയുണ്ട്, ജഡപദാർത്ഥങ്ങൾക്ക് ഇല്ല. അപ്പൊ ജീവജാലങ്ങൾ ചലിക്കുന്നതും ചലിക്കാത്തവയും തമ്മിലുള്ള വ്യത്യാസം. പ്രജ്ഞ എന്ന് പറയുന്നത് ഏതാണ്? ഇൻസൈറ്റ്, അവബോധം, അതാണ്. അപ്പൊ അത് ജീവസത്തകൾക്കുണ്ട്, അതേസമയം പദാർത്ഥങ്ങൾക്ക് ഇല്ല. ഇവിടെ ജഡപദാർത്ഥങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്, ഹിമാലയം തുടങ്ങിയവയെ കുറിച്ചും പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത 22 പറയുന്നു, വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളില് മനസ്സും, ജീവഗണങ്ങളിൽ ചൈതന്യവുമാണ് ഞാൻ, അതായത് അവബോധമാണ് ഞാൻ. അപ്പൊ വേദങ്ങളിൽ സാമവേദം ഇവിടെ പറയുന്നുണ്ട്. ഏതാണ്? ഋഗ്വേദത്തെ അത് ഏതാണ്? ഗീതമാക്കി പാടുന്ന രൂപത്തിലാക്കി മാറ്റിയതാണ് സാമവേദം. ഒരു പ്രത്യേക ട്യൂണാക്കി അതിന് പാട്ട് രൂപത്തില് പാടുന്നതാണ് സാമവേദം എന്ന് പറയുന്നത്. അപ്പം ദേവന്മാരിലാണെങ്കിൽ ഏറ്റവും പ്രധാനി ദേവേന്ദ്രനാണ്. ഇന്ദ്രിയങ്ങളില് മനസ്സ, അത് എന്താ? ആന്തരിക ഇന്ദ്രിയമാണ് അല്ലെ. പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്. അതാണ് നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളെന്ന് സാധാരണ പറയുന്നത്. പിന്നെ കർമ്മേന്ദ്രിയങ്ങളുണ്ട്, അതിൻ്റെ ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. മനസ്സാണ് ഏതാ? ആന്തരികമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ദ്രിയം. അതാണ് എല്ലായിടത്തും എല്ലാ ആഗ്രഹങ്ങളെല്ലാം കുമിഞ്ഞു കൂടുന്നത് ഈ മനസ്സിലാണ്. അപ്പൊ മനസ്സാണ് നമുക്ക് പിടിച്ചാൽ പിടികിട്ടാത്ത ഏറ്റവും പ്രധാനം. മറ്റു ഇന്ദ്രിയങ്ങളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, മനസ്സിനെ നിയന്ത്രിക്കുകയാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അപ്പൊ അത് ഇന്ദ്രിയങ്ങളിൽ, അപ്പൊ മനസ്സാണ് ഏറ്റവും മഹത്തായത് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ജീവചൈതന്യം. അപ്പൊ ജീവഗണങ്ങളിൽ പ്രാണം അല്ലെ, പ്രാണനാണ് ജീവഗണങ്ങളില് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. പ്രാണനില്ലെങ്കിൽ എന്താണ്? ചത്തുപോയി എന്ന് നമ്മൾ പറയും അല്ലേ, പ്രാണൻ പോകുമ്പോ. അപ്പൊ ഏറ്റവും പ്രധാനം ഏതാണ്? ജീവജാലങ്ങളില് അവർക്ക് ഉന്മേഷവും അവരെ ജീവസത്വതാക്കി മാറ്റുന്നതും പ്രാണൻ തന്നെയാണ്. അപ്പൊ പ്രാണനാണ് അതില് ഏറ്റവും പ്രധാനം ആയിട്ട് വരുന്നത്. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് എന്നാണ് പറയുന്നത്. രുദ്രന്മാർ പലതുണ്ട്, 12 രുദ്രന്മാരുണ്ട്. അതില് രുദ്രന്മാര് തന്നെ നമ്മൾ പഠിച്ചു. പുരിയക്കൊടികൾക്ക് നടുവിൽ നിന്നാണ് രുദ്രന്റെ ഏതാണ് അവതാരം വരുന്നത്. 4 കുമാരന്മാർ ബ്രഹ്മചാരികളായിട്ട് മാറുന്നു എന്ന് പറഞ്ഞപ്പോ ദേഷ്യാവസ്ഥയിലായിരുന്നു ബ്രഹ്മാവ്.
അപ്പോഴാണ് ഈ രുദ്രൻ ജനിക്കുന്നത്. അതുകൊണ്ടാണ് ശിവൻ കോപിഷ്ഠനാകുന്നത്, പെട്ടെന്ന് കോപിഷ്ഠനാകുന്നത് അതുകൊണ്ടാണ്. അതേപോലെ അദ്ദേഹം പെട്ടെന്ന് തന്നെ തണുക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഇതാണ് പെട്ടെന്ന് ദേഷ്യം വരികയും പെട്ടെന്ന് ദേഷ്യമില്ലാതാകുകയും അതാണ് ക്ഷിപ്രകോപി അല്ലെ. അതേപോലെ പെട്ടെന്ന് തന്നെ അനുഗ്രഹങ്ങളും നൽകുന്ന ആളാണ്. യക്ഷരാക്ഷസരിൽ കുബേരനം. അപ്പൊ രണ്ട് കൂട്ടരിത് ബ്രഹ്മാവിന്റെ സൃഷ്ടികർമ്മങ്ങൾ നമ്മൾ ഒന്നാമത്തെ അധ്യായ കാൻഡോയില് ഏതിലാണ് ഭാഗവതത്തിലെ ഒന്നാമത്തെ കാൻഡോയില് ഓരോ സൃഷ്ടികർമ്മങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. കുബേരൻ എന്ന് പറയുന്നതാണ് ട്രഷറർ ആയിട്ട് വരുന്നത്. അല്ലെ ഏറ്റവും വലിയ ധനവാനാണ് ദേവന്മാരില്. അപ്പൊ അവിടുത്തെ ട്രഷറർ ആയിട്ടാണ് കുബേരൻ. അപ്പൊ യക്ഷ രാക്ഷസരില് കുബേരനാണ്. അവരെല്ലാം ആകാശചാരികളാണ്. വസുക്കളില് അഗ്നിയാണ്. അപ്പൊ അതുപോലെ വസുക്കളും 8 വസുക്കളുണ്ട്. ഒരു വസുവാണ് ഭീഷ്മരായിട്ട് ജന്മമെടുത്തത്. ശാപം കൊണ്ടാണ് ഭീഷ്മർ അങ്ങനെ ജന്മമെടുത്തതെന്നാണ് പറയുന്നത്. ഒരു മുനി ശാപം കൊണ്ട് വസുക്കളെല്ലാം ഭൂമിയിൽ ജനിക്കാനിടയായി. പക്ഷെ 7 വസുക്കളും കുറ്റം മനസ്സിലായി പെട്ടെന്ന് തന്നെ മാപ്പ് ചോദിച്ചത് കൊണ്ട് അവർക്ക് ജനിച്ച ഉടനെ അവര് മരിക്കുന്നു. അതുകൊണ്ടാണ് ഗംഗാദേവി 7 പേരെയും ഗംഗയിൽ എറിഞ്ഞു കൊന്നതെന്നാണ് പറയുന്നത്. 8ാമത്തെ ആള് ഭീഷ്മർ. അപ്പൊ അദ്ദേഹം ക്ഷമ ചോദിച്ചില്ല. അപ്പൊ അത് കാരണം അദ്ദേഹത്തിന് ഭൂമിയിൽ ജീവിക്കാനായിട്ട് ഇടയായി എന്നാണ് പറയുന്നത്. അപ്പൊ വസുക്കളില് ഏറ്റവും പ്രധാനി അഗ്നിയാണ്. കാരണം നമുക്കറിയാം അഗ്നിയാണ് എല്ലാ ദേവന്മാർക്കും, അഗ്നിദേവനാണ് എല്ലാ അർപ്പണങ്ങളും കൊണ്ടുകൊടുക്കുന്നത്. ഒരു മീഡിയേറ്ററാണ്, മീഡിയമാണ്. നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളും പൂജകളും അഗ്നിയിലാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ആ അഗ്നിയാണ് എല്ലാ ദേവന്മാർക്കും ഇതെല്ലാം എവിടെയാണ് കൊണ്ടുകൊടുക്കേണ്ടത് അവിടെയൊക്കെ കൊണ്ടുകൊടുക്കുന്നത്. അതേപോലെ അഗ്നി നമുക്ക് നമ്മുടെ ജീവൻ നിലനിർത്തണമെങ്കിലും നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് അഗ്നി. പർവ്വതങ്ങളിൽ മേരു പർവ്വതമാണ്. മേരു പർവ്വതത്തിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും അവിടെ നിന്ന് കിട്ടും. നമുക്ക് ഔഷധങ്ങളാണെങ്കിലും മറ്റു ഭക്ഷ്യ സാധനങ്ങളാണെങ്കിലും ഒക്കെ ധാരാളമായിട്ട് കിട്ടുന്നത് ഈ മേരു പർവ്വതത്തിൽ നിന്നാണ്. അപ്പൊ പർവ്വതങ്ങളിൽ അങ്ങനെയാണ് മേരു പ്രധാനിയായിട്ട് വരുന്നത്. രുദ്രന്മാരിൽ ശങ്കരൻ അല്ലേ. അതില് ശിവനാണ് ഏറ്റവും പ്രധാനിയായിട്ട്. അത് തമോ ഗുണത്തിന്റെ അധിപനാണ്. അദ്ദേഹം തമോ ഗുണക്കാരനല്ല, തമോ ഗുണത്തിന്റെ അധിപനാണ്. ബ്രഹ്മാവ് സത്വഗുണത്തിന്റെയും രജോ ഗുണത്തിന്റെയും പിന്നെ വിഷ്ണു സത്വഗുണത്തിന്റെയും അധിപനായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പൊ രജോ ഗുണം, സത്വഗുണം, പിന്നെ തമോ ഗുണം, ഇതൊക്കെ അധിപന്മാർ, ത്രിമൂർത്തികൾ അതിന്റെ അധിപന്മാരാണ്. യക്ഷരാക്ഷസാധിപനായ കുബേരൻ അതിവിടെ പറഞ്ഞു. സമർത്ഥമായ പർവ്വതമാണ് മേരു പർവ്വതം. ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി. അപ്പൊ പുരോഹിതന്മാരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ ആരാണ്? ബൃഹസ്പതിയാണ്. ശുക്രാചാര്യനാണ് അസുരന്മാരുടെ ദേവൻ. ഇത് ദേവന്മാരുടെ പുരോഹിതൻ. ഇന്ദ്രന്റെ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ അവിടെ രാജാവാണ് അല്ലേ. അപ്പം പണ്ട് രാജാക്കന്മാർക്ക് ഉപദേശം നൽകുന്നത് പുരോഹിതന്മാരാണ്. അപ്പൊ നമുക്ക് വസിഷ്ഠൻ, ശ്രീരാമചന്ദ്രന്റെ പ്രധാന പുരോഹിതനായിരുന്നു വസിഷ്ഠൻ അല്ലെ. അപ്പൊ പുരോഹിതന്മാരുടെ നിർദ്ദേശം അനുസരിച്ചായിരുന്നു രാജർഷികൾ ഭരണം നടത്തിയിരുന്നത്. രാജാക്കന്മാർ ഋഷിതുല്യരായിരുന്നു, വേദങ്ങളും എല്ലാം പഠിച്ചവരാണ്. അപ്പൊ അവർക്ക് ഉപദേശം നൽകുന്നത് പുരോഹിതന്മാരാണ്. അപ്പൊ പുരോഹിതന്റെ നിർദ്ദേശം അനുസരിച്ചാണ് രാജ്യകാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. അപ്പൊ ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി എന്നാണ്. അടുത്ത് വരുന്നത് അതിന് പുരോഹിതന്മാര് പ്രധാനം ബൃഹസ്പതി. സേനാധിപന്മാരിൽ കാർത്തികേയനാണ് ഏറ്റവും പ്രധാനം. അത് സുബ്രഹ്മണ്യനാണ് അല്ലെ. കാർത്തികേയൻ എന്ന് പറയുമ്പോൾ അപ്പൊ സുരാസുര യുദ്ധം വരുമ്പോ എപ്പോഴും നേതൃത്വ സ്ഥാനം ദേവന്മാരുടെ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കുന്നത് കാർത്തികേയനാണ്. അപ്പൊ സുബ്രഹ്മണ്യനാണ്. അപ്പോ അദ്ദേഹമാണ് ഏറ്റവും യുദ്ധവീരൻ, സേനാധിപതിയില് പ്രമുഖൻ എന്നാണ്. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. സമുദ്രമാണ്. അപ്പോ ജലാശയങ്ങളിൽ നമ്മളെ ലോകം എന്ന് പറയുന്ന പ്രപഞ്ചത്തിലെ കൂടുതൽ ഭാഗവും സമുദ്രമാണ് അല്ലെ, ജലമാണ്. അപ്പൊ അതില് സമുദ്രമാണ് ഏറ്റവും പ്രധാനം എന്നാണ് പറയുന്നത്. നമ്മുടെ ഭൂലോകം തന്നെ 7 ഇന്നലെ പറഞ്ഞതായിരുന്നു, 7 സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് അല്ലെ.
അപ്പൊ സമുദ്രമാണ് അതിൽ ജലാശയങ്ങളിൽ പ്രധാനം. സമുദ്രം എന്ന് വെച്ചാൽ ഏറ്റവും വലുതാണ്, ജലാശയങ്ങളിൽ ഏറ്റവും വലിപ്പമേറിയതാണ് സമുദ്രം എന്ന് പറയുന്നത്. മറ്റേ കടലെന്ന് കായലെന്നും തടാകം എന്നൊക്കെ പറയുള്ളൂ. ഇവിടെ അടുത്ത് മഹർഷീന ഭൃഗു. അപ്പൊ മഹർഷികളിലെ ഭൃഗുവാണ് അതാണ് ഭഗവാന്റെ മാറത്ത് ചവിട്ടിയത് അല്ലെ. അതും ഒരു കഥയാണ്. പരീക്ഷിക്കാൻ ആരാണ് ഏറ്റവും 3 ദേവന്മാരിൽ ഏറ്റവും ഏതാണ് ശ്രേഷ്ഠൻ ആരാണെന്ന് ഋഷിമാര് തമ്മിൽ സംസാരിച്ചു. അപ്പൊ അത് പരീക്ഷിച്ചു നോക്കാനായിട്ടാണ് ഭൃഗു 3 ദേവന്മാരുടെയും അടുത്തെത്തുന്നത്. അപ്പൊ ശിവന്റെ അടുത്തെത്തിയപ്പം ശിവന് എന്താണ് ശിവന്റെ കോപം ആണ് മനസ്സിലായത്. അതേപോലെ ബ്രഹ്മാവിന്റെ അടുത്ത് പോയപ്പോഴും അത്രയ്ക്ക് സമയമില്ല ബ്രഹ്മാവിന്. അപ്പൊ അദ്ദേഹവും വേണ്ട പോലെ സ്വീകരിക്കുകയുണ്ടായില്ല ഭൃഗുവിന്. ഭൃഗു എന്ന് പറയുമ്പോൾ ഇവരെല്ലാം വലിയ ഭക്തന്മാരാണ്. ഈ ഭക്തന്മാരെ കാണുമ്പോൾ വേണ്ട ബഹുമാനം ആരാണ് ദേവന്മാരാണെങ്കിലും ദൈവങ്ങളാണെങ്കിലും കൊടുക്കണമെന്നുള്ളതാണ്. അതേസമയം വിഷ്ണുവിന്റെ അടുത്ത് പോയപ്പം വിഷ്ണു ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് ചവിട്ട് കൊടുത്തത്. അപ്പൊ ചോദിച്ചത് അങ്ങയുടെ കാല് വേദനിച്ചോ എന്ന് ചോദിക്കുകയും വേണ്ട പോലെ സൽക്കരിക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ തിരിച്ചു വന്നിട്ട് ആരാണ് അപ്പൊ ഏറ്റവും ശ്രേഷ്ഠൻ? വിഷ്ണുവാണ് ഏറ്റവും ശ്രേഷ്ഠനെന്ന് മഹർഷിമാർക്ക് മനസ്സിലായി. അപ്പൊ അങ്ങനത്തെ മഹർഷിമാരില് ഭൃഗുവാണ് ഏറ്റവും ഉത്തമൻ എന്നാണ്. സ്പന്ദനങ്ങളിൽ, അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം, നമ്മളെപ്പോഴും എല്ലാ മന്ത്രങ്ങളും ചൊല്ലുന്നത് യജ്ഞങ്ങൾക്ക് പ്രത്യേകം ആയിട്ടും ചൊല്ലുന്ന ഏതാണ്? ഓങ്കാരത്തിലാണ്. ഓം എന്ന് പറഞ്ഞാണ് എല്ലാം തുടങ്ങുന്നത് അല്ലെ. അപ്പൊ വാക്കിൽ ഏറ്റവും പ്രധാനം, നമ്മൾ തന്നെ എന്തെങ്കിലും എഴുതാൻ തുടങ്ങുമ്പോൾ ഓം എന്ന് എഴുതിയിട്ടാ തുടങ്ങുക അല്ലെ. അപ്പൊ അത് ഏതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഓം എന്ന് എഴുതുന്നത്. ഓങ്കാരം അപ്പൊ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. യജ്ഞങ്ങളിൽ തിരുനാമ ജപം എടുത്തു പറയുന്നുണ്ട്. നാമജപമാണ് യജ്ഞങ്ങൾ. കലികാലത്ത് പ്രത്യേകിച്ചും ഏത് യജ്ഞമാണ് നമ്മൾ ചെയ്യേണ്ടത്? നാമയജ്ഞമാണ് വേണ്ടത് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ യജ്ഞങ്ങള് തിരുനാമം ജപവും. സ്ഥാവരങ്ങളിൽ ഹിമാലയം, ചലിക്കാത്തവയാണ് നമ്മൾ സ്ഥാവരം എന്ന് പറയുന്നത്. നമ്മൾ പ്രമാണമൊക്കെ എഴുതുമ്പോൾ സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്ന് എഴുതും അല്ലെ. അപ്പൊ സ്ഥാവരങ്ങളില് ഹിമാലയം ഏറ്റവും പൊക്കം കൂടിയതാണ് ഹിമാലയം. അപ്പൊ ചലിക്കാത്തവയിൽ ഹിമാലയമാണെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞ ഭൃഗു, ബ്രഹ്മാവിന്റെ പുത്രൻ ഒരാളാണ് ഭൃഗുവും. അപ്പൊ അതില് പുത്രന്മാരിൽ ഏറ്റവും പ്രഭാവശാലിയായിട്ട് വരുന്നത് ഭൃഗു. യജ്ഞങ്ങളിൽ ഹരേ കൃഷ്ണ മന്ത്രം മേരു പർവ്വതത്തൊക്കെ വലുതാണ് ഹിമാലയം, പക്ഷെ അതിന് ചലനമില്ല. അടുത്ത് പൂർണ്ണത നേടിയ ജീവാത്മാക്കളില് ആരാണ്? ദേവഹൂതി പുത്രനായ കപിലനാണ് ഭഗവാന്റെ പ്രതിനിധി. ഭഗവാൻ തന്നെ കപിലനായിട്ട് ജനിച്ചതാണ്. അപ്പോ അദ്ദേഹമാണ് ഏതില് പൂർണ്ണത നേടിയ ജീവാത്മാക്കളിൽ ഏറ്റവും സാങ്കേ തത്വശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവാണ് കപിലൻ അല്ലെ. ദേവഹൂതിക്ക് കപിലദേവനാണ് സാങ്കേ തത്വശാസ്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നത്. അതായത് ഒരു ജ്ഞാനമാർഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുന്നതാണ് സാങ്കേശാസ്ത്രം. അതെങ്ങനെ വേണം എന്ന് പറയുന്നത്. വൃക്ഷങ്ങളിൽ അശ്വത്ഥം, ആൽമരമാണ് അശ്വത്ഥം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ വടവൃക്ഷമാണ് അല്ലെ. അതിങ്ങനെ പടർന്ന് പന്തലിച്ച് ഇങ്ങനെ നിൽക്കുന്നതാണ്. എല്ലാവർക്കും ഏതാണ് ഷെയ്ഡ് നൽകി ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നതാണ് അശ്വത്ഥം. അപ്പൊ ഏറ്റവും വലുത് പ്രധാനപ്പെട്ടത് ഏത്? അശ്വത്ഥ വൃക്ഷമാണ്, ആൽമരമാണ്. ദേവർഷിമാരില് നാരദൻ, ദേവന്മാരില് ഋഷിമാരില് അതില് ഏറ്റവും പ്രധാനി നാരദൻ. അപ്പൊ കാരണം എന്താണ്? എല്ലാവർക്കും ഇങ്ങനെ എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ച് ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ട് സഞ്ചരിച്ച് എല്ലാവർക്കും വേണ്ടവർക്കെല്ലാം ഉപദേശങ്ങൾ നൽകുകയും ഭഗവാനെ കുറിച്ചുള്ള വിശദീകരണങ്ങളും എല്ലാം നൽകി അവരെ ഭക്തന്മാരാക്കുകയും ഒക്കെ ചെയ്യുന്നത്. എല്ലായിടത്തും പ്രശ്ന പരിഹാരങ്ങളൊക്കെ നടത്താനായിട്ട് എത്തിച്ചേരുന്ന ആളാണ് നാരദൻ. ഒരു തമാശക്കാരനും കൂടെ ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഭയങ്കര പണ്ഡിതനാണ് അദ്ദേഹം. ഭഗവാനെ എപ്പോ വേണമെങ്കിലും ഫ്രീ ആയിട്ട് പോയി കാണാൻ പറ്റുന്ന ആളാണ്. അതേസമയം ദേവന്മാരെല്ലാം എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ക്ഷീരസമുദ്രത്തിന്റെ ഇതാണ് പിന്നെ കരയിൽ നിന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ സംസാരിക്കുന്നത് എന്താണ്? മനസ്സുകൊണ്ട് പറയുന്നു, മനസ്സുകൊണ്ട് കേൾക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ്, അല്ല ശബ്ദത്തിലല്ല അവിടെ കേൾക്കുന്നത്. അപ്പൊ അതേസമയം നാരദന്
എപ്പോ വേണമെങ്കിലും ഭഗവാനെ സന്ദർശിക്കാനായിട്ടുള്ള അനുവാദമുണ്ട്. അതാണ് നാരദൻ ദേവർഷിമാരില്. ഗന്ധർവന്മാര് ചിത്രരഥൻ ആണ്. നല്ലൊരു ഗായകനൊക്കെയാണ് ചിത്രരഥൻ എന്ന് പറയുന്നത്. യോഗ പിന്നെ ഇത് അടുത്ത എന്താണ് പറഞ്ഞിരിക്കുന്നത്? യോഗ എനിക്ക് കാണുന്നില്ല. ഹരേ കൃഷ്ണ. വായിച്ചോളൂ അംബിക മാതാജി. അടുത്തെന്താ കിടക്കുന്നത്? 26-ാമത്തേല്. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. കപിലമുനി നേരത്തെ പറഞ്ഞു യോഗസിദ്ധി നേടിയതാണ്. അതെനിക്ക് ഈ പേരുകൾ വന്ന് കിടക്കുന്നുണ്ട്, അങ്ങേറ്റം കാണുന്നില്ല. അത് ഓഫ് ചെയ്യാനായിട്ടുള്ളത് കാണുന്നില്ല, ഇന്ത്യ കാണുന്നില്ല. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞത് കപിലമുനിയുടെ കാര്യം. അടുത്ത് പറയുന്നത് അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസാണ്. അത് എങ്ങനെ കിട്ടിയതാണ്? പാലാഴി കടഞ്ഞപ്പോഴേ അമൃതിന് വേണ്ടിയിട്ട് ദേവന്മാരും വാസുരന്മാരും വാസുകിയെ കയറാക്കിയിട്ട് പാലാഴി കടഞ്ഞപ്പോ അതിൽ നിന്ന് പല പല സാധനങ്ങൾ ഉയർന്നു വന്ന് അതിൽ നിന്നാണ് ലക്ഷ്മിയൊക്കെ എത്തിയത് അല്ലേ? അപ്പൊ അങ്ങനെ ഓരോ സാധനങ്ങളും ഉയർന്നു വന്നു. അപ്പൊ അതിൽ ഉയർന്നു വന്നതില് ഒരു പ്രധാനമാണ് ഉച്ചൈശ്രവസം. അപ്പൊ അതിനെ ദേവേന്ദ്രന് കൊടുക്കുകയുണ്ടായി. അപ്പൊ അശ്വങ്ങളില് ഉച്ചൈശ്രവസാണ് ഏറ്റവും പ്രധാനം. അവിടെ സമുദ്രത്തിൽ കുതിര അല്ലെ, ആനകളിൽ ഇന്ദ്രവാഹകനായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. ഐരാവതവും അതേപോലെ പാലാഴി കടഞ്ഞപ്പോ കിട്ടിയതാണ്. രാജാവ് കൃഷ്ണന്റെ പ്രതിനിധി അത്ര. അപ്പൊ പരീക്ഷത്ത്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ ഇവരെല്ലാം ഋഷീശ്വരന്മാരായിട്ടുള്ള രാജർഷികളായിരുന്നു, രാജാക്കന്മാരായിരുന്നു. അല്ലെങ്കിൽ മുമ്പ് ഇന്ത്യയിലും എല്ലായിടത്തും ദൈവത്തിന്റെ പ്രതിനിധിയായിട്ടാണ് രാജാവിനെ കണക്കാക്കിയിരുന്നത്. ഡിവൈൻ റൈറ്റ് ഏറിയ കിങ്ഷിപ്പ് എന്ന് പറയും. രാജാധികാരം ദൈവികമാണെന്നാണ്. അപ്പൊ രാജാവ് ഈശ്വരന്റെ പ്രതിനിധിയായിട്ട് കണക്കാക്കി അങ്ങനെ അവർ പൂജിച്ചിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് നമ്മൾ മനസ്സിലാകുക. അത് ഇന്ത്യയിലും വിദേശങ്ങളിലും എല്ലായിടത്തും ആ രീതിയായിരുന്നു. കിങ്ഷിപ്പ് എന്ന് പറഞ്ഞ ഡിവൈൻ ആയിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ പറയുന്ന ആയുധങ്ങളിൽ വച്ച് വജ്രം, വജ്രായുധം അല്ലെ? അപ്പൊ ഇന്ദ്രന്റെ ഒരു ആയുധമാണ് വജ്രായുധം. ഇടിമിന്നൽ ഇന്ദ്രന്റെ ആയുധമാണ്. പശുക്കളിൽ സുരഭി, എപ്പോ വേണമെങ്കിലും എത്ര പാല് വേണമെങ്കിലും കിട്ടുന്നതാണ് സുരഭി. 24 മണിക്കൂറും നമുക്ക് പാൽ നൽകുന്ന. അതുകൊണ്ടാണ് സുരഭി പശുക്കളെ കുറിച്ച് ഇങ്ങനെ നമ്മൾ ഇവിടെ പറയുന്നത് നമ്മുടെ ഭൗതിക ലോകത്ത്. അപ്പൊ ദേവലോകത്ത് പശുവാണ് സുരഭി. അപ്പൊ എപ്പോ വേണമെങ്കിലും എത്ര പാല് വേണമെങ്കിലും നൽകുന്നതാണ്. പിന്നെ ജനന ഹേതുക്കളില് കാമദേവൻ അല്ലെ? കാമദേവനാണ് സത്പുത്രന്മാരുണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ഇന്ദ്രിയ ആസ്വാദനത്തിന്, ലൈംഗിക ആസ്വാദനത്തിന് വേണ്ടി പ്രേരണ നൽകുന്നത് കാമദേവനാണ്. അദ്ദേഹത്തിന്റെ അമ്പിൽ നിന്ന് എന്താണ് വരുന്നത്? പുഷ്പങ്ങളാണ് വരുന്നത് എന്നാണ്. അപ്പൊ അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും സുന്ദരനായിട്ടുള്ള ദേവനാണ് കാമദേവൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അമ്പ് കൊണ്ടാണ് ലൈംഗികമായിട്ടുള്ള ആസക്തി ഉണ്ടാകുന്നതും സത്പുത്രന്മാർക്ക് ജന്മം ലഭിക്കുന്നതും എന്നാണ്. അതായത് ഭഗവത് ചിന്തയുള്ള പുത്രന്മാരെ ജനിക്കാനായിട്ട് കാമദേവൻ സഹായിക്കും എന്നാണ്. സർപ്പങ്ങളിലും വാസുകി അല്ലെ? വാസുകിയും ഞാൻ തന്നെ. അപ്പൊ സർപ്പം എന്ന് പറയുന്നതും അടുത്ത നാഗം എന്ന് പറയുന്നതും വരും. അപ്പൊ അനന്തൻ അല്ല വരുന്നു. സർപ്പവും പിന്നെ നാഗവും തമ്മില് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. നാഗം എന്ന് പറയുമ്പോൾ ഒരു ഡിവൈൻ ഇത് വരുന്നതാണ് നാഗം എന്ന് പറയുമ്പോൾ. അതേസമയം സർപ്പം മറ്റും ധാരാളം ഫലങ്ങളോട് കൂടിയതായിട്ടാണ് വരുന്നത്, നാഗം വരുന്നത്. അപ്പൊ അതിലാണ് അനന്തൻ വരുന്നത്. ശേഷനാണ് അനന്തൻ എന്ന് പറയുന്നത്, ബലരാമൻ തന്നെയാണ്. അതേസമയം വാസുകി എന്ന് പറയുന്നത് സർപ്പങ്ങളുടെ രാജാവാണ്. അപ്പൊ അത് കൂടുതലും ശിവനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന, ശിവന്റെ കഴുത്തിൽ ചുറ്റിയിരിക്കുന്നത് ആരെയാണ്? വാസുകിയാണ്. അതേസമയം ശ്രീകൃഷ്ണൻ വിഷ്ണു ശയിക്കുന്നത് അനന്തനിലാണ് അല്ലെ? അനന്തശയനം. അനന്തപുരം എന്നാണ് അല്ലെ നമ്മുടെ തിരുവനന്തപുരം. അനന്തപുരം. ഭഗവാൻ അനന്തന്റെ പുറത്ത് ശയിക്കുന്നത് കൊണ്ടാണ് അനന്തപുരം എന്നുള്ള പേര് വരുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് വ്യത്യാസം വരും, അതാണ് പറയുന്നത്. രണ്ടും പ്രധാനപ്പെട്ട സർപ്പങ്ങളാണ്. രണ്ടും സർപ്പങ്ങളാണ്. അതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്നിന്
കൂടുതൽ കോസ്മിക് ആയിട്ടുള്ള സർപ്പന്റാണ് ഏതാ നാഗം എന്ന് പറയുന്നത്. മറ്റത് ഭൗതികം ആയിട്ട് വരുന്ന ഒരു ഇതാണ്, ജലത്തിൽ കൂടുതൽ കാണുന്നതാണ്. അപ്പൊ അതാണ് ഇത് നാഗവും സർപ്പവും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്. അപ്പൊ വാസുകി എന്ന് പറയുന്നത് അതാണ് ശക്തിയുടെയും ഇതാണ്. പിന്നെ റോ പവർ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതാണ് വളരെയധികം ശക്തി ഒക്കെ ഉള്ളത്. അതിനെയാണ് പാലാഴി കളയാനായിട്ട് അതുകൊണ്ട് ഉപയോഗിച്ചത്. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പോൾ സർപ്പങ്ങളിൽ വാസുകിയാണ്. പിന്നെ ഇതാണ് അനേക ഫലങ്ങളോടുകൂടി നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. അനന്തനാണ് ശേഷൻ എന്നറിയപ്പെടുന്നതും ബലരാമന്റെ അവതാരമായിട്ട് ഭഗവാന്റെ ഒരു വിസ്തരണമായിട്ടാണ് ബലരാമൻ വരുന്നത്. അത് അനന്തനാണ് അങ്ങനെ വരുന്നത്. ജലജീവികളിൽ വരുണനാണ്. അക്വാട്ടിക് ആയിട്ടുള്ള ജീവികളിൽ വരുണനാണ് ഏറ്റവും പ്രധാനി. പിതൃക്കളിൽ ആര്യമാവ്. അപ്പൊ പിതൃലോകം എന്നൊരു ലോകവും ഉണ്ട് അല്ലെ. അപ്പോ അവിടെ പിന്നെ നമുക്ക് അവിടെ നിന്ന് ഒരു മോചനം കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബലികർമ്മങ്ങളൊക്കെ അർപ്പിക്കാനായിട്ട് പറയുന്നത്. ഏതെങ്കിലും നമുക്ക് അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിതൃലോകത്ത് പോകും. അവിടെ നിന്ന് നമുക്ക് മോചനം കിട്ടണം. അതിനാണ് ബലികർമ്മങ്ങളൊക്കെ തർപ്പണങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. ആര്യമാവും ദേവനാണ്. അപ്പൊ പിതൃക്കളില് എന്താണ് ആര്യമാവ്, ദേവസ്ഥാനമുള്ള ആളാണ് ആര്യമാവ്. പിന്നെ ശിക്ഷകരില് മൃത്യു അല്ലെ. അപ്പൊ അതാണ് നമ്മുടെ പണിഷ്മെന്റ് ആണ് നമുക്ക് മൃത്യുവായിട്ട് വരുന്നത്. ജനനവും ഒരു തരത്തിലുള്ള ഒരു പണിഷ്മെന്റ് ആണ് അല്ലെ. മോചനം കിട്ടുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുന്നു, ജനന മരണത്തിലൂടെ ഇങ്ങനെ കടന്നു പോകും. അപ്പൊ ജനനം അതും ഒരു ശിക്ഷ തന്നെയാണ്. മരണവും. അപ്പൊ മരണമാണ് ഏറ്റവും ഭയാനകമായിട്ടുള്ളത് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ശിക്ഷകരില് മൃത്യു എന്ന് പറയുന്നത്. ദേവതകളില് ഏതാണ് യമൻ അല്ലെ. അത് ശിക്ഷകളില് മൃത്യു ദേവതയായ യമനാണ്. ധർമ്മ ദേവനാണ് മൃത്യുവിന്റെ ദേവനായിട്ട് വരുന്നത്, ധർമ്മദേവൻ. ഹരേ കൃഷ്ണ. പ്രഭു ജോയിൻ ചെയ്തോ? നിങ്ങൾ വായിച്ചോ പ്രഭു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ പ്രഭു. 30 മുതൽ 39 വരെ. ഹരേ കൃഷ്ണ. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനം കാലകലേതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം പവതാമസ്മി രാമ ശസ്ത്രഭൃതാമഹം ഛഷാണം മകരശ്ചാസ്മി സ്രോതസാം അസ്മി ജാഹ്നവി സർഗാണാം ആദിനന്ദശ്ച മധ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാനാം പ്രവദതാമഹം അക്ഷരാണാം അകാരോസ്മി ദ്വന്ദ്വ സാമാസികസ്യ ച അഹമേവാക്ഷയകാലോ ധാതാഹം വിശ്വതോമുഖ മൃത്യുസർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തിശ്രേവാക്ഷനാരേണാം സ്മൃതിർമേധാധൃതിക്ഷമാ ബൃഹത്സാമ തഥാ സാമ്നാം ഗായത്രേ ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനങ്കുസുമാകരാം ദ്യൂതം കലേതാമസ്മി തേജസ്തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോ അസ്മി സത്വദാമഹം വൃക്ഷേണാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസ കവീനാം ഉശനാ കവി ദണ്ഡോ ദമയതാമസ്മി നീതിരസ്മി ജിഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം യശ്ചാപി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്തി വിനാ യസ്യന്മയാ ഭൂതം ചരാചരം നാസ്തി മമ ദിവ്യാനാം വിഭൂതിനാം പരം തപ ഏഷ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മതി പ്രഭു. അടുത്ത് വായിക്കാം. അപ്പൊ ഇവിടെ 30ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്, ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ് അല്ലെ.
അപ്പൊ ദൈത്യൻ എന്ന് പറയുമ്പോൾ അസുരന്മാര്, അസുരകുലത്തിലാണ് ജനിച്ചതെങ്കിലും ജന്മനാ തന്നെ അദ്ദേഹം ആരായിരുന്നു? ഭക്തനായിരുന്നു അല്ലെ. അതുകൊണ്ടാണ് ഹിരണ്യകശിപു എത്ര തന്നെ കൊല്ലാൻ നോക്കിയിട്ടും അദ്ദേഹം മരിക്കപ്പെടാത്തത്. ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം അപ്പം ഏറ്റവും ഭക്തനാണ് ഏതാ? ഭക്ത പ്രഹ്ലാദൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അപ്പോ നരസിംഹാവതാരത്തിന് ഒരു കാരണക്കാരനായതാണ് ഭക്തപ്രഹ്ലാദൻ. ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ടാണ് ഇതാണ് നരസിംഹമൂർത്തി അവതാരം എടുത്തത് എന്ന്. പിന്നെ ഏതാ? കാലം എന്ന് പറയുന്നത്. കാലം എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മൾ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് കാലത്തിലാണ് അല്ലെ. നമുക്ക് കാലത്തിനെ പിടിച്ചു നിർത്താനായിട്ട് സാധ്യമല്ല അല്ലെ. ഒരു മിനിറ്റ് പോലും ഒരു സെക്കൻഡ് പോലും കാലം നമുക്ക് വേണ്ടി കാത്തു നിൽക്കത്തില്ല. അപ്പൊ കാലത്തിലാണ് എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. നമ്മുടെ ജീവൻ തന്നെ ഏതാണ്? കാലമാണ് നിശ്ചയിക്കുന്നത്. എത്ര കാലം നമ്മൾ ജീവിക്കുന്നു. ബ്രഹ്മാവിനും എന്തുണ്ട്? കാലമുണ്ട്. 100 വയസ്സുണ്ട് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ അവസാനം അപ്പൊ സംഭവിക്കുകയും ചെയ്യുന്നു. വന്യമൃഗങ്ങളിൽ സിംഹമാണ് രാജാവായിരുന്നു അല്ലെ. പക്ഷികളില് ഗരുഡൻ, ഭഗവാന്റെ തന്നെ വാഹനമായിട്ടുള്ള ഗരുഡനാണ് അദ്ദേഹം. ഈ ഗരുഡനും ഒരു സാധാരണ പക്ഷിയല്ല, ആധ്യാത്മിക ലോകത്തുള്ള പക്ഷിയാണ് ഗരുഡൻ. അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ള ശക്തികളുണ്ട് അല്ലെ. അപ്പൊ ഇതെല്ലാം ശക്തിയുടെ ഭാഗങ്ങളാണ്, ഭഗവാന്റെ ശക്തികളാണ് ഇതെല്ലാം. ഏറ്റവും ഉന്നതരാണ്, ഉന്നതമായിട്ടുള്ള ആണ് ഓരോന്നിലും കാണിക്കുന്നത്. അപ്പൊ ഏറ്റവും ശക്തി അവരിലൂടെ എടുത്തു പറയുന്നു എന്നേ ഉള്ളൂ. സാധാരണ ഒരു മൃഗവും അതും ഭഗവാന്റെ ശക്തി തന്നെയാണ്. അപ്പൊ ഏറ്റവും പ്രധാനിയെ എടുത്തു കാണിക്കുന്നു എന്ന് മാത്രം. ഇതിനെ ദിതിയും അതിഥിയും കശ്യപന്റെ ഭാര്യമാരാണ്, സഹോദരിമാരാണ്. ദൈത്യ അസുരന്മാര് ദിതിയുടെ മക്കളാണ്, അതിഥിയുടെ മക്കളാണ് ആദിത്യന്മാരും ദേവന്മാരെന്നാണ്. ആദിത്യന്മാർ എന്ന് പറയുമ്പം ദേവഗണത്തിൽപ്പെടുന്നവരാണ് ആദിത്യരും എല്ലാം. അത് പ്രത്യേകിച്ച് വിശദീകരണമൊക്കെ ഉണ്ട്, ഇപ്പം അതിന്റെ ആവശ്യമില്ല. സൂര്യൻ ഏതാണ്? ഗണത്തിൽപ്പെടുന്നതാണ് ഈ ആദിത്യന്മാർ എന്ന് പറയുന്നത്. അപ്പൊ ദേവന്മാരും അതിഥിയുടെ മക്കളാണ്, സൂര്യഗണത്തിലുള്ളവരും. ശ്രീരാമചന്ദ്രനും ഏതിൽപ്പെടുന്ന? സൂര്യവംശത്തിൽപ്പെടുന്നതാണ് അല്ലെ. അപ്പൊ സൂര്യനാണ് ഏറ്റവും അപ്പൊ പ്രധാനിയായിട്ട് അവിടെ വരുന്നത്. അപ്പൊ ആദിത്യന്മാര് അതിഥിയുടെ എന്ന് വെച്ചാൽ നല്ല ഗുണങ്ങളൊക്കെ ഉള്ളത് അതിഥിയുടെ മക്കളും. ഒരേ പിതാവിനാണ് ജനിച്ചതെങ്കിലും ഒരു കൂട്ടർ ദേവഗുണമുള്ളതും ഒരു കൂട്ടർ അസുര ഗുണമുള്ളതായിട്ട് മാറി. മനുഷ്യരും ഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്നും ഭിന്നരാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ദ്രനും ഒക്കെ പലപ്പോഴൊക്കെ പെരുമാറുന്നത് ഏതാണ്? അത് തന്നെ നമ്മൾ ഗോവർദ്ധന ലീലയിലും ഒക്കെ മനസ്സിലായ ഇന്ദ്രന്റെ അഹങ്കാരം ഉണ്ടല്ലേ. അജ്ഞാനം കൊണ്ടാണ് ഭഗവാനെ പോലും മനസ്സിലാക്കാനായിട്ട് ഇന്ദ്രന് സാധിക്കാത്തത്. അതേപോലെ ബ്രഹ്മാവിനും അങ്ങനെ അജ്ഞാനം ഉണ്ടായിരുന്നു. അതാണ് ബ്രഹ്മവിമോഹന ലീല എന്ന് പറയുന്നത്. പശുക്കളെയും ഗോപകുമാരന്മാരെയും എല്ലാം കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചത് വിമോഹന ലീല എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ ദേവന്മാർക്കെല്ലാം എന്തുണ്ട്? നമ്മളെ പോലെ തന്നെ അജ്ഞാനമുണ്ട്. അത് കാരണം ഭഗവാനിൽ നിന്ന് ഭിന്നരാണ് എന്ന് വെച്ചാൽ ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്നുള്ള കാര്യം അങ്ങ് മറന്നു പോകുന്നു എന്നാണ്. ശുദ്ധീകരിക്കുന്നത് ഞാൻ കാറ്റാണ്, കാറ്റെല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നതാണ് അല്ലേ. നമുക്ക് ഒരു ചിലപ്പോൾ ദുർഗന്ധം ഉണ്ടെങ്കിലും കാറ്റടിച്ച് അതിന്റെ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ആ ദുർഗന്ധത്തിന്റെ തീവ്രത നമുക്ക് കുറയാറുണ്ട് അല്ലേ. അപ്പൊ ശുദ്ധവായു ചിലപ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? നല്ല വായുവും കിട്ടുന്നു, നല്ല പൂക്കളൊക്കെ ഉള്ള ആ പ്രദേശത്തൂടെ കടന്നു വരികയാണെങ്കിൽ നമുക്ക് സൗഗന്ധം കൊണ്ടുവരികയും ചെയ്യാം. അപ്പൊ വായു നമ്മൾ വീടൊക്കെ തുറന്നിടണമെന്ന് പറയുന്നത് എന്തിനാണ്? ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി. വായു സഞ്ചാരത്തിലൂടെ വീടിന് അകത്തൊക്കെ ശുദ്ധീകരണം നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജനലൊക്കെ തുറന്നിടാനായിട്ട് പറയുന്നത്. അപ്പൊ ശുദ്ധീകരിക്കുന്നത് കാറ്റാണ്, അതിലെ പ്രധാനി കാറ്റാണ്. ആയുധങ്ങൾ ഉപയോഗിക്കുന്നവര് രാമനാണ് ഞാൻ, ശ്രീരാമചന്ദ്രനാണ്. ഇത് ആയുധങ്ങളിൽ ഏറ്റവും ഉപയോഗിക്കുന്നതിൽ പ്രധാനിയായിട്ട്. മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്. ഇപ്പൊ നമുക്കതറിയാം അല്ലെ. സമുദ്രത്തിലെ ജീവികളിൽ മത്സ്യത്തിന് ഏറ്റവും സ്രാവാണ് ഏറ്റവും പ്രധാനിയായിട്ട് വരുന്നത്, വലിപ്പം കൊണ്ടും എല്ലാം. ഒഴുകുന്ന നദികളിൽ നമ്മൾ ഗംഗയാണ്, ഏറ്റവും പവിത്രമായിട്ടുള്ള ഗംഗ. ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ തഴുകി വരുന്നതാണ് ഗംഗ. പിന്നെ അത് ശിവഭഗവാന്റെ തലമുടിയിലും വരുന്നു, അവിടെ നിന്നാണ് പിന്നെ ഇങ്ങോട്ട് ഒഴുകുന്നത് എന്നാണ്. ഇപ്പൊ പരബ്രഹ്മമാണ് സകല ചരാചരങ്ങളുടെ എല്ലാം വിശ്രമ സ്ഥാനമാണ് ഞാൻ, പരബ്രഹ്മമായിട്ടുള്ള ഞാൻ. അപ്പൊ എന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത് അല്ലെ.
അപ്പോൾ ഞാൻ ആരാണ്? എന്നിൽ നിന്ന് ചരങ്ങളെല്ലാം ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ, ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള എല്ലാം എന്നിൽ നിന്ന് ഉണ്ടാകുന്നു. അത് ആ കാര്യം മുണ്ടകോപനിഷത്തില് പറയുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. പരബ്രഹ്മമാണ് ശ്രീകൃഷ്ണ. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണെന്ന് വിചാരിക്കുന്നു. അടുത്ത് പറയുന്ന വേദവൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ 14 അതിലും 4 വേദങ്ങൾ, 6 അംഗങ്ങൾ, വേദാന്ത സൂത്രം, പുരാണം എന്നിങ്ങനെ ആധ്യാത്മികം അല്ലെങ്കിൽ ആധ്യാത്മിക ഗ്രന്ഥമായിട്ടുള്ള ഏറ്റവും പ്രധാന ഗ്രന്ഥമാണ് വേദാന്ത സൂത്രം. അതും ഭഗവാന്റെ, ഇതെല്ലാം ഭഗവാൻ രചിക്കപ്പെട്ടതാണ്. വേദാന്തങ്ങളും എല്ലാം പ്രത്യേകിച്ച് 4 വേദങ്ങൾ. അപ്പൊ അതെല്ലാം ഭഗവാനാൽ രചിക്കപ്പെട്ടതാണ്. അപ്പൊ അതില് വേദാന്ത സൂത്രം, അത് ഏതാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള വേദാന്തം എന്ന് പറയുന്നത്? നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കോൺഫിഡൻഷ്യൽ നോളജ് ഗുരു ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്നതാണ് വേദാന്തം. അത് ഗ്രഹിക്കാനായിട്ട് പ്രയാസമാണ്. അതിന് സൂത്രം ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ എഴുതുന്നുണ്ട്. അപ്പൊ അതാണ് വേദാന്ത സൂത്രം. അതാണ് ഏറ്റവും പ്രധാന ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ എന്നാണ്. പിന്നെ സൃഷ്ടിയുടെ ആദിയും മധ്യവും അവസാനവും ഞാൻ തന്നെ. അപ്പൊ സൃഷ്ടിക്കുന്നതും അതിനെ നിലനിർത്തുന്നതും പിന്നെ എന്താണ് ഹനിക്കുന്നതും അല്ലെ, അപഹാരം നടത്തുന്നതും ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ ആധ്യാത്മിക ശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണായകമായിട്ടുള്ള സത്യവുമാണ് ഞാൻ. അപ്പൊ ഇതാണ് തർക്കശാസ്ത്രം, ലോജിക്ക് നമ്മൾ പറയല്ലേ. അപ്പൊ നമ്മൾ ഏതാണ് വാഗ്വാദങ്ങളിലൂടെ ഓരോന്ന് സ്ഥാപിക്കാനായിട്ട്, എന്താണ് ശരി തെറ്റ് എന്നൊക്കെ സ്ഥാപിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ശാസ്ത്രമാണ് തർക്കശാസ്ത്രം. അതില് സത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ലോജിക്കൽ റാഷണൽ തിങ്കിങ് എന്ന് നമ്മൾ പറയത്തില്ല, ലോജിക്കൽ തിങ്കിങ്. അപ്പൊ അത് തർക്കശാസ്ത്രമാണ് ഞാന്. പിന്നെ ഏതാണ് അക്ഷരാണ്. അക്ഷരങ്ങളിൽ അകാരവുമാണ്. ഇപ്പൊ സംസ്കൃതത്തിലെ ആദ്യത്തെ അക്ഷരമാണ് ആ അക്ഷരം കൊണ്ടാണ്. അപ്പൊ അതില് അമ്മ എന്നുള്ള വാക്കും എല്ലാം അതിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് അല്ലെ. അപ്പൊ അക്ഷരങ്ങളില് അകാരം. സമാസം എന്ന് പറയുന്ന തുല്യ അർത്ഥമുള്ള 2 വാക്കുകൾ ചേരുമ്പോഴാണ് അതിന് സമാസം. മലയാളത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇതാണ് മാതാപിതാക്കന്മാർ. അവിടെ മാതാവിനും പിതാവിനും ഒരേ സ്ഥാനമാണ് അല്ലെ. അതേപോലെ ഇതാണ് പല പല വാക്കുകൾ അതേപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. 2 അച്ഛനമ്മമാർ എന്ന്, മാതാപിതാക്കൾ എന്ന് പറഞ്ഞ അച്ഛനമ്മമാർ. അപ്പൊ സുഖദുഃഖങ്ങൾ അത് വെച്ചാൽ ഓരോന്നിനും തുല്യ ഇതാണ് പ്രാധാന്യമുണ്ട് എന്നാണ് സുഖദുഃഖങ്ങൾ. ഉദാഹരണം പറഞ്ഞതേ ഉള്ളു. അപ്പൊ അതിലും എന്താണ് ഞാനാണ്. ദ്വന്ദ്വ സമാസമാണ് ഞാൻ എന്നാണ്. 2 വാക്കുകൾ ചേരുന്നതാണ് ദ്വന്ദ്വം എന്ന് പറയുന്നത് അല്ലെ. പിന്നെ ഏതാണ് അവസാനമായ കാലവും അനവസാനമായ കാലവും ഞാൻ തന്നെ. കാലം ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കും അല്ലെ. അപ്പൊ അതിന് ആദിയും അന്ത്യവും ഇല്ല. അപ്പൊ ഇവിടെ ഭഗവാൻ ആദിയും അന്ത്യവും ഇല്ലാത്തത് പോലെ തന്നെ കാലത്തിനും ആദിയും അന്ത്യവും ഇല്ല. നടക്കേണ്ടതെല്ലാം നടക്കേണ്ട സമയത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവ് ഞാനാണ്. ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത്. അപ്പൊ ബ്രഹ്മാവും ഞാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. സംസ്കൃതാക്ഷരത്തിൽ ആദ്യത്തെ അക്ഷരമാണ്, അക്ഷരമാലയിൽ ആദ്യത്തേതാണ് ആ എന്നുള്ളത് അവിടെ പറഞ്ഞത്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ പിന്നെന്താണ് ഭാവിയുടെ ഹരേ കൃഷ്ണ ഉത്ഭവസ്ഥാനവും എല്ലാം ഞാൻ തന്നെയാണ് എന്നാണ്. ആ വാക്കെന്താണ് അടുത്ത് വരുന്നത്? ഹരേ കൃഷ്ണ മാതാജി, അംബിക മാതാജി. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും. ഉത്ഭവസ്ഥാനവും. അപ്പം ഏതാണ് അവസാനിക്കുകയും പിന്നെ എന്താണ് നിർമ്മാണ സൃഷ്ടി നടത്തുകയും ചെയ്യുന്നു അല്ലെ. അപ്പൊ എല്ലാം സംഹരിക്കുന്ന ബ്രഹ്മാവിന്റെ 100 വർഷം ആകുമ്പോ മഹാകൽപ്പത്തില് എല്ലാം പ്രളയത്തില് എല്ലാം അവസാനിക്കും. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എപ്പോഴാണ് തോന്നുന്നത് എന്ന് വെച്ചാല് പിന്നെ ഭഗവാൻ പുനഃസൃഷ്ടിക്കുകയും ചെയ്യും. അപ്പൊ ഭാവിയെ വീണ്ടും ഉത്ഭവസ്ഥാനം വീണ്ടും സൃഷ്ടിക്കുന്നതും ഭഗവാൻ തന്നെ. അപ്പൊ സംഹരിക്കുന്നതും പിന്നെ വീണ്ടും സൃഷ്ടിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ മരണവും ഭഗവാൻ തന്നെയാണ്. ഉത്ഭവസ്ഥാനവും പ്രപഞ്ചത്തിന്റെയും നമ്മളുടെ ജീവജാലങ്ങളുടെ എല്ലാം ഉത്ഭവസ്ഥാനവും ഭഗവാൻ തന്നെയാണ്. സ്ത്രീകളുടെ ക്വാളിറ്റീസ് ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി. അപ്പൊ സ്ത്രീകൾക്ക് അവിടെ നല്ല സ്ഥാനമാണ് അവിടെ കിട്ടിയിരിക്കുന്നത് അല്ലെ. അപ്പൊ മധുര വാക്കുകൾ പറയും,
എല്ലാവരെയും വീഴ്ത്താനായിട്ടുള്ള രീതിക്ക് സംസാരിക്കാനും ഓർമ്മശക്തി കൂടുതൽ സ്ത്രീകൾക്കെന്നാ പറയുന്ന ബുദ്ധി. അത് നമുക്ക് വീട്ടിലൊക്കെ നമ്മൾ അനുഭവപ്പെടുന്നതാണ് അല്ലെ. അപ്പൊ SS പുരുഷന്മാരടിക്കരുത്. SS എല്ലാം ഭാഗ്യ ദേവത, എല്ലാം ഭാഗ്യം കൊണ്ടുവരുന്നത് എല്ലാം സ്ത്രീയാണ്. അപ്പൊ സ്ത്രീകളുടെ ക്വാളിറ്റീസ് ആണ് പറയുന്നത്. അവരുടെ ഈ ക്വാളിറ്റീസ് എല്ലാം ഞാൻ തന്നെയാണ്. അപ്പൊ സ്ത്രീകൾ അഹങ്കരിക്കേണ്ട, ഇതൊക്കെ ഭഗവാന്റെ ശക്തിയുടെ ഭാഗമായിട്ടാണ് സ്ത്രീകൾക്ക് ഇത് കിട്ടിയിരിക്കുന്നത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശസ്തി ഉണ്ടെങ്കിൽ അത് ആരുടെ ഭാഗമാണ്? ഭഗവാന്റെ ശക്തിയുടെ ഭാഗമാണ്. അപ്പോൾ ക്ഷമയും ബുദ്ധിയും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഏതാണ് സാമവേദ സൂക്തങ്ങളിൽ സാമവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പൊ വസന്തകാലം എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല ഋതു അല്ലെ. സീസൺസിലെ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് വസന്തകാലമാണ്. എല്ലായിടത്തും പുഷ്പങ്ങൾ പൂക്കൾ വിടർന്നു നിൽക്കുന്ന ഒരു നല്ല കാലമാണ്. സന്തോഷം, മനസ്സിനെല്ലാം സന്തോഷം നൽകുന്ന ഒരു കാലം വസന്തകാലം. നവംബർ ഡിസംബർ ആണ് ഏറ്റവും നല്ല കാലം എന്നാണ് ഇവിടെ പറയുന്നത്. മാർഗശീർഷം, ഇപ്പൊ നവംബർ ഡിസംബർ മാസം അതാണ് ഏറ്റവും, അത് സ്പ്രിങ്ങിന്റെ മാസമല്ലേ. അപ്പൊ അതാണ് ഏറ്റവും നല്ല മാസം. എന്നുവെച്ചാൽ വലിയ തണുപ്പും ഇല്ല ചൂടും ഇല്ലാത്തത്. തണുപ്പ് അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ നവംബറില്. അപ്പൊ അങ്ങനെ സ്പ്രിങ് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഘട്ടമായിട്ടാണ് തോന്നുന്നത് അല്ലെ. അപ്പൊ അത് നല്ലൊരു സീസൺ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഗായത്രി മന്ത്രം നമുക്കറിയാം. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് എന്ന് പറയുന്ന ഗായത്രി മന്ത്രം നമ്മൾ രാവിലെ സൂര്യോദയ സമയത്ത് ചൊല്ലുന്നതാണ്. പഴമക്കാരൊക്കെ ചൊല്ലും. അപ്പൊ ഛന്ദസ്സുകളിൽ വെച്ച് ഏതാണ്? ഗായത്രി മന്ത്രമാണ്. സാമവേദ സൂക്തങ്ങളിൽ ബൃഹസാമവും, ഇവിടെ ബൃഹസാമത്തിന് ഇവിടെ പറയുന്നുണ്ട്. ആകർഷവും പാതിരാവിൽ പാടിയതുമായ ഒരു ഗീതമാണ് ബൃഹസാമം എന്ന് പറയുന്നത്. ദേവന്മാർ പാടിയ മനോഹര ഗീതങ്ങളാണ് സാമവേദം. നേരത്തെ പറഞ്ഞു ട്യൂണിട്ട് പാടുന്നത്. അർഘ്യവേദം ട്യൂണിട്ട് പാടി അങ്ങനെ സാമവേദം എന്ന് അതിൽ പറയുന്നുണ്ട്. സാമവേദമാണെന്നും കൃതികളിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മൃഗസാമമാണ്. പിന്നെ ഏതാണ്? നിയമമന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗായത്രി മന്ത്രം. അത് ശബ്ദ അവതാരമായിട്ട് അറിയപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഗായത്രി മന്ത്രം അല്ലെ. വഞ്ചനകളിൽ ചൂതുകളി, അത് നമുക്ക് ശകുനിയുടെ ചൂതുകളി നമുക്ക് വളരെ കുപ്രസിദ്ധി നേടിയതാണ് അല്ലെ. അപ്പൊ വഞ്ചനയുടെ ഉദാഹരണമാണ് ശകുനി എന്ന് നമുക്കറിയാം. തേജസ്വികളുടെ തേജസ് ഞാനാകുന്നു. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സൗന്ദര്യവും ശ്രേയസ്സും ഏതൊക്കെ കിട്ടുകയാണെങ്കിൽ അതും ഭഗവാൻ തന്നെയാണ് എന്നാണ്. നല്ല ഗുണങ്ങൾ വരുന്നതാണ്. തേജസ് എന്ന് പറഞ്ഞ പ്രകാശം എന്നുള്ളതാണ്. തേജസ്വികളുടെ തേജസ് എന്ന് വെച്ചാല് സൗന്ദര്യവും ഒക്കെ ആയിട്ട് വരുന്നു. ജയവും പിന്നെ ഏതാണ് വരുന്നത്? ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും എല്ലാം ഞാൻ തന്നെ. അപ്പൊ നമ്മുടെ നേട്ടങ്ങളും എല്ലാം നല്ല ഉദ്ദേശത്തോടെയുള്ള പ്രവർത്തനങ്ങളും പിന്നെ ശക്തരുടെ കരുത്തും, ശക്തിമാൻ എന്ന് പറയുന്നവരുടെ കരുത്തും ആര് തന്നെയാണ്? ഭഗവാന്റെ ശക്തി തന്നെയാണ് എന്നാണ്. എന്ന് വെച്ചാൽ എല്ലാ ചുരുക്കത്തില് ഭഗവാൻ തന്നെ. വിഷ്ണു കുലത്ത് വാസുദേവനാണ് ഞാൻ. വസുദേവന്റെ പുത്രനായതുകൊണ്ടാണ് വാസുദേവൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ വാസുദേവനാണ് ഞാൻ. പാണ്ഡവരിൽ അർജുനനാണ്. മുനികളിൽ വ്യാസനാണ്. ചിന്തകരിൽ ഉഷ്ണകവി. ഉഷ്ണകവി എന്ന് പറയുന്നത് ആരാണ്? അസുരന്മാരുടെ മഹർഷിയായിട്ടുള്ള പുരോഹിതനായ ശുക്രാചാര്യനാണ്. ശുരാചാര്യനല്ല, ശുക്രാചാര്യനാണ്. ശുക്രാചാര്യന്റെ മക്കളാണ് പ്രഹ്ലാദന് വിദ്യ അഭ്യസിച്ചു കൊടുക്കാനായിട്ട് പോയത്. ഇത് ഭഗവാന്റെ വിസ്തരണങ്ങളെ കുറിച്ചുള്ള ഒരു ചാർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവാനിൽ നിന്നും ശേഷൻ അല്ലെ ബലരാമന്റെ വിസ്തരണം വരുന്നു. ബലരാമനിൽ നിന്നും ബലരാമൻ തന്നെയാണ് സംഘർഷണനായിട്ട് വരുന്നത്. പിന്നെ വാസുദേവൻ, പിന്നെ കൃഷ്ണന്റെ തന്നെ അവതാരമായിട്ട് വരുന്നുണ്ട്. പിന്നെ അനിരുദ്ധൻ, പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മകനാണ്. പ്രദ്യുമ്നന്റെ മകനായിട്ടാണ് അനിരുദ്ധൻ വരുന്നത്. അപ്പൊ ഇവർക്കെല്ലാം ഓരോ ക്വാളിറ്റീസ്
പറയുന്നുണ്ട്. സംഘർഷണ ശേഷം ആയിട്ടാണ് അനന്തനായിട്ട് വരുന്നത്. അപ്പൊ അനന്തനിൽ നിന്നാണ് ഈ സംഘർഷണിൽ നിന്നാണ് നാരായണ രൂപം എടുക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ ഏതാണ് സംഘർഷണിൽ നിന്നാണ് വിഷ്ണു രൂപമായിട്ടുള്ള കാർമോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു അതൊക്കെ എടുക്കുന്നത്. പിന്നെ പ്രദ്യുമ്നൻ ഭഗവാന്റെ പുത്രനായിട്ട് വരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. ക്രിയേഷന് വേണ്ടിയിട്ട്, സൃഷ്ടികർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടും അതേപോലെ അവയൊക്കെ നിലനിർത്താനായിട്ടും അല്ല സൃഷ്ടികർമ്മങ്ങൾക്ക് കൂടുതലും ശക്തി നൽകുന്നത് ഇതാണ് പ്രദ്യുമ്നന്റെ അവതാരം പറയുന്നത്. അതേസമയം അനിരുദ്ധനാണെങ്കിൽ ഇതെല്ലാം നിലനിർത്തുന്നതിനുള്ള ഒരു കഴിവാണ് അനിരുദ്ധന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഇത് കോസ്മിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും അതേപോലെ നിലനിർത്തലും ഒക്കെ ഇവരുടെ സഹായത്തിൽ ഇവരുടെ അവതാരത്തിലാണ്. അല്ലെങ്കിൽ അവതാരം എന്നല്ല പറയുന്നത്, വിസ്തരണം എന്നാണ്, എക്സ്പാൻഷൻ എന്നാണ് പറയുന്നത്. ആ എക്സ്പാൻഷനിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്നാണ് പറയുന്നത്. സിംബോളിക് ആയിട്ട് പ്രദ്യുമ്നൻ അനിരുദ്ധന്റെ ചക്രമാണ് പറയുന്നത്. അതേസമയം പ്രദ്യുമ്നന് ഏതാണ് ലോട്ടസ് ആണ് വരുന്നത്. അദ്ദേഹത്തിന് വളരെയധികം ജ്ഞാനമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ പല പല ക്വാളിറ്റീസ് അനിരുദ്ധനും പ്രദ്യുമ്നനും സംഘർഷണം എന്താണ് ബലരാമൻ നേരത്തെ തന്നെ ഭൂമിയിൽ എത്തുന്നുണ്ട്. എവിടെ എന്ത് അവതാരം ഭഗവാൻ എടുത്താലും ആദ്യം ആരെത്തുന്നു? ബലരാമൻ എത്തുന്നു. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ ലീലകളില് സഹായിക്കാനും അത് ആസ്വദിക്കാനും വേണ്ടി നേരത്തെ തന്നെ ശേഷനിങ്ങ് എത്തുമെന്നാണ്, അനന്തനിങ്ങ് അവതാരം എടുത്തു വരും എന്നാണ് പറയുന്നത്. അപ്പൊ വസുദേവപുത്രനായിട്ട് അങ്ങനെ വാസുദേവനും സംഘർഷണനും അനിരുദ്ധനും പ്രദ്യുമ്നനും ഒക്കെ വരുന്നുണ്ട്. അവരിൽ നിന്നാണ് നാരായണനിൽ നിന്ന് സംഘർഷണൻ, വീണ്ടും സംഘർഷണനിൽ നിന്ന് കാർമോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു ഉടലെടുക്കുന്ന വിസ്തരണങ്ങളായിട്ട് വരുന്നു. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതി ദണ്ഡം, ശിക്ഷ നൽകുന്നത്. ശിക്ഷ അപ്പൊ ഏത് ശിക്ഷ കിട്ടുന്നാലും ചിലപ്പോൾ രോഗങ്ങളായിട്ടായിരിക്കും, ചിലപ്പോൾ വധശിക്ഷയായിരിക്കും, ചിലപ്പോൾ ഫൈനായിട്ടായിരിക്കും. അപ്പൊ ഏത് തരം ശിക്ഷയും അത് എന്താണ് നമുക്ക് നൽകുന്ന ദണ്ഡനം എന്ന് വെച്ചാലും ശിക്ഷ അല്ലെ, പണിഷ്മെന്റ് ആണ്. അപ്പൊ അത് നമ്മുടെ പ്രവർത്തികളെ അനുസരിച്ചായിരിക്കും അല്ലെ, നിയമരാഹിത്യങ്ങളെ. അപ്പൊ നിയമങ്ങൾ നമ്മൾ പാലിക്കുന്നില്ല എങ്കിൽ നമുക്ക് ശിക്ഷ കിട്ടും. അത് ഭഗവാന്റെ ഒരു ശക്തിയാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ ഹരേ കൃഷ്ണ, വിജയം കാക്ഷിക്കുന്നവരുടെ ഹരേ കൃഷ്ണ അംബിക മാതാജി, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി. നീതി. അപ്പൊ നീതിയും അതാണ് ജുഡീഷ്യൽ അല്ലെ, ജസ്റ്റിസ്. അപ്പൊ അതും ഭഗവാൻ തന്നെ എന്നുള്ളതാണ്. അപ്പൊ നല്ലത് ചെയ്താൽ നീതി കിട്ടും, തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടും. അപ്പൊ ഗോപ്യങ്ങള് മൗനവും. അപ്പൊ ഗോപ്യം ആയിട്ടുള്ള കാര്യം, രഹസ്യമായിട്ടുള്ള കാര്യം. അപ്പൊ അവിടെ നമുക്ക് എന്താ വേണ്ടത്? മൗനമാണ് വേണ്ടത് അല്ലെ. മൗനം വിദ്വാനുഭൂഷണം എന്നൊരു ചൊല്ലുണ്ട്. ആവശ്യമില്ലാത്തടത്ത് നമ്മൾ സംസാരിക്കരുത്. സീക്രട്സ് ഒക്കെ നമ്മൾ എന്താണ് മൗനത്തിലൂടെ കാത്തു സൂക്ഷിക്കണം എന്നാണ്. ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അപ്പൊ ജ്ഞാനികൾ അഹങ്കരിക്കണ്ട. അപ്പൊ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് അവർക്ക് ഈ ജ്ഞാനം കിട്ടുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് പറയുന്ന അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ഈ ചരാചരങ്ങളിലൊന്നിനും നിലനിൽപ്പില്ല. അപ്പൊ ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. 9 ഹെഡിങ്സിൽ ഇത് നമുക്ക് പറയാവുന്നതാണ്. ഇപ്പൊ ശ്ലോകം കൊടുത്തിരിക്കുന്ന അതിന്റെ ഓർഡറിലല്ല, നമുക്ക് ഞാൻ നേരത്തെ വായിച്ച ഇതാണ് നമുക്ക് ഓർക്കാനായിട്ട്. അത് നോക്കുകയാണെങ്കിൽ അത് വെച്ച് എളുപ്പമാണ്. അപ്പൊ എന്താണ്, ഇതെല്ലാം ഞാൻ തന്നെ, ഈ പ്രകൃതിയിൽ കാണുന്നതെല്ലാം ഞാൻ തന്നെയാണ്. അപ്പൊ ഞാനില്ലാതെ ഒന്നിനും നിലനിൽപ്പില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ, ശ്രീകൃഷ്ണൻ ഉണ്ടെങ്കിൽ എല്ലാം അല്ലെ. പുൽക്കൊടി പോലും ചലിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാൻ വിചാരിക്കണം എന്നാണ്. അല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും ചലിക്കാനായിട്ട് പോലും സാധിക്കത്തില്ല. ഹരേ കൃഷ്ണ. അംബിക മാതാജി ഇത് വായിച്ചോളൂ. ജ്ഞാതോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ തൂ ദേശദ പ്രോക്തോ വിഭൂതേർവിസ്തരോ മയാ. രണ്ടും കൂടെ വായിച്ചോളൂ. യദ്യത് വിഭൂതിമത്തത്വം ശ്രീമദൂർജിതമേവ ച ഏവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോ അംശ സംഭവം.
42 കൂടെ വായിക്കും. अथवा बहुनेतेन किं ज्ञातेन तवार्जुन विष्टव्याहम् इदं कृत्स्नम् एकांशेन स्थितो जगत्. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? കൃഷ്ണനില്ലാതെ ഒന്നും ചലിക്കുന്നില്ല, നിലനിൽക്കുന്നില്ല. സർവ്വവ്യാപിയാണ് അദ്ദേഹം. എല്ലാത്തിനും നിലനിർത്തുന്നത് അദ്ദേഹമാണ്, എല്ലാത്തിനും സംഹരിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹമില്ലാതെ ഈ പ്രപഞ്ചത്തില് ഒന്നുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ 40-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഇതാണ് ഈ വിഭൂതികൾക്ക് അവസാനമില്ല. അപ്പൊ പറഞ്ഞു വന്നാല് എന്താണ്? അനന്തമായിട്ട്, ഇപ്പൊ അനന്തന് പോലും 1000 നാവുള്ള അനന്തന് പോലും പറഞ്ഞാല് തീരത്തില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അനന്തന് 1000 നാവുണ്ട്, അതുകൊണ്ട് എത്ര നാള് പറഞ്ഞാലും അത് തീരത്തില്ല. അപ്പൊ ഈ പറഞ്ഞതെല്ലാം ഏതാണ്? ഒരു സൂചന മാത്രം, എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ശക്തിയുടെ ഒരു അംശം മാത്രമാണ്. ഈ അംശം കൊണ്ടാണ് അദ്ദേഹം സർവ പ്രപഞ്ചങ്ങളെയും സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും സംഹരിക്കുന്നതും എല്ലാവർക്കും പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നതും എന്നാണ്. ഭൂതവർത്തമാന ഭാവിയെല്ലാം അദ്ദേഹത്തിന്റെ മനോഹരമായ ഏതാണ്? ശക്തമായ വിഭൂതികളുടെ ഒരു അംശം മാത്രമാണ് ഇത് എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാം എന്താണ്? വിഭൂതിമത്ത് സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു അംശമാണ്, ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ കാണുന്നതെല്ലാം നല്ലത്, പ്രത്യേകിച്ച് നല്ലതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്ന വിഭൂതി നിറഞ്ഞതാണ്, സൗന്ദര്യമുള്ളതാണ്, തേജസ് ഉള്ളതാണ്. അപ്പം തേജസ്സും ഇതൊക്കെ ഉള്ള ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഇപ്പൊ നമ്മൾ ഈ ആസ്വദിക്കുന്നതെല്ലാം ഭഗവാന്റെ ശക്തിയുടെ ഒരു ചെറിയ ഒരു അംശമാണ് അത് എന്നുള്ളതാണ്. എല്ലാ മഹത് വസ്തുക്കളും കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമല്ല, എല്ലാം അദ്ദേഹത്തിൽ നിലനിൽക്കുന്നു, അദ്ദേഹത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ ഈ കാണുന്നതൊക്കെ ഭഗവാൻ തന്നെയാണ്. ഒരു പൂ കണ്ടാലും അതെന്ത് തന്നെയാണ്? അത് ഭഗവാൻ തന്നെയാണ്. ഏത് വസ്തു കണ്ടാലും അത് ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം അത് നിലകൊള്ളുന്നു, അദ്ദേഹം അത് നിയന്ത്രിക്കുന്നു എന്നാണ്. 42-ാമത്തിൽ പറയുന്നു, 3 പുരുഷ അവതാരങ്ങളിലൂടെ ക്ഷീരോദകശായി വിഷ്ണു, കാർണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, ഈ 3 പുരുഷ അവതാരങ്ങളായി എല്ലാം സൃഷ്ടിച്ചു എന്ത് ചെയ്യുന്നു? അതിനെ നിലനിർത്തുന്നു, അതിനെ അവസാനം സംഹരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാ? വീണ്ടും സൃഷ്ടിക്കാനായിട്ട് സംഹരിക്കുന്നു. ഓരോന്നിനും ഓരോ കാലം ഉണ്ടല്ലേ, ആ കാലം കഴിയുമ്പോൾ അതിനെ സംഹരിക്കുന്നു എന്നാണ്. നമ്മൾ ഒരു ചെടിയെ കണ്ടാലും അതിനൊരു കാലം കഴിയുമ്പോൾ അതെന്ത് ചെയ്യുന്നു? അത് നശിച്ചു പോകുന്നു. അപ്പൊ എല്ലാത്തിനും, മനുഷ്യരും അതുപോലെ തന്നെ, ജീവജാലങ്ങളും എല്ലാം അത് തന്നെ. അജരങ്ങളായിട്ടുള്ള അതിനും ഒരു കാലപരിധി കാണും, അത് കഴിയുമ്പോൾ അതെന്ത് ചെയ്യുന്നു? നശിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എല്ലാത്തിനെയും സംഹരിക്കും, പിന്നെ എന്ത് ചെയ്യുന്നു? വീണ്ടും സൃഷ്ടിക്കുന്നു. നാം കാണുന്നതെല്ലാം കൃഷ്ണന്റെ ശക്തിയുടെ ഒരു അംശം മാത്രമാണ്. കൃഷ്ണൻ അങ്ങനെ എല്ലാവരുടെയും ആരാധ്യനാകുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ബുദ്ധിയോഗത്തിലൂടെ, അതായത് ഭക്തിയോഗയിലൂടെ ഭക്തിയുടെ സേവനം ചെയ്ത് കൃഷ്ണപ്രേമം ആസ്വദിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടാം? ഭഗവാന്റെ പ്രീതി സമ്പാദിക്കാനായിട്ട് സാധിക്കും. നമുക്ക് കൃഷ്ണന്റെ പ്രേമം നമുക്ക് കിട്ടുന്നു. അങ്ങനെ നമ്മൾ കൃഷ്ണ പ്രേമാവസ്ഥയിലെത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാം? മുക്തി നേടാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കർമ്മ സന്യാസ യോഗത്തിലൂടെ ഭഗവാനെ അറിഞ്ഞ് ഏതാണ് അകർമ്മത്തിലൂടെ, അല്ലെ, നിഷ്കാമ കർമ്മത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി ഈ കർമ്മം തന്നെയാണ് സന്യാസം എന്ന് പറയുന്നത്. അകർമ്മത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്ന പ്രവർത്തികളെല്ലാം സന്യാസത്തിന് തുല്യമായിട്ടാണ് വരുന്നത്. സന്യാസം തന്നെയാണ്. ഫലം നമ്മൾ ഇച്ഛിക്കുന്നില്ല എങ്കിൽ അത് ത്യാഗമാണ്. ത്യാഗമാണ് സന്യാസം എന്ന് പറയുന്നത്, അല്ലെ. അപ്പൊ അകർമ്മത്തിലൂടെയുള്ള നമ്മുടെ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ സേവനവും സന്യാസത്തിന് തുല്യമാണ്. അങ്ങനെ നമുക്ക് ഭഗവാനെ അറിഞ്ഞ് നമ്മളുടെ കർത്തവ്യങ്ങൾ ഭഗവാൻ സമർപ്പിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് സന്യാസത്തിന് തുല്യമായിട്ട് വരും. നമുക്ക് ഒരു സന്യാസിക്ക് കിട്ടുന്ന അതേ മുക്തി നമുക്ക് ലഭിക്കും. എന്താണ്? കർമ്മ യോഗയിലൂടെ
സന്യാസ യോഗയിലൂടെ, കർമ്മ സന്യാസ യോഗയിലൂടെ നമുക്ക് മുക്തി ലഭിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണപ്രേമം നേടി നമുക്ക് മുക്തി ലഭിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. വഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ, ശ്രീല പ്രഭുപാദ കി ജയ, ഗുരു മഹാരാജ് കി ജയ, ശ്രീമദ് ഭഗവത്ഗീത കി ജയ. ഗൗരനിധായ പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ കൃഷ്ണ